സിക്കിം മിന്നൽ പ്രളയത്തിൽ മരിച്ചവരുടെ എണ്ണം 73ആയി. ടീസ്ത നദിയിൽ നിന്ന് 29 മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തു. 8 സൈനികരുടെ കൂടി മരണം സ്ഥിരീകരിക്കുകയാണ്. അനൂപ് ദാസ് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നുണ്ട്. അനൂപ്, സിക്കിം ഒരു കണ്ണീരായി തന്നെ മാറുന്ന ഒരു കാഴ്ചയാണുള്ളത്. ഇപ്പോൾ എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്? എത്ര പേരുടെ മൃതദേഹം കൂടി കണ്ടെടുക്കാനുണ്ട് ഇനി? സിക്കിമിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടുള്ള കനത്ത മഴ അല്ലെങ്കിൽ മിന്നൽ പ്രളയത്തിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ട്. രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പോഴും സങ്കടകരമായ വാർത്ത, മരണസംഖ്യ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. 73ആയി മരണസംഖ്യ വർദ്ധിച്ചിരിക്കുന്നു. 29 മൃതദേഹങ്ങളാണ് ടീസ്ത നദിയിൽ നിന്ന് ഏറ്റവും ഒടുവിൽ പുറത്തെടുത്തിട്ടുള്ളത്. അതിൽ 8 സൈനികരുടെ മൃതദേഹവും ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. പല ഭാഗങ്ങളിലായി ജബൽപുരി, കുച്ച് ബിഹാർ, ബംഗ്ലാദേശിൻ്റെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നായിട്ടാണ് ഈ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രവുമല്ല, മറ്റു ചില മേഖലകളിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന മേഖലകളിലേക്ക് സൈന്യം എത്തുന്നുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് ലാച്ചൂർ ഉൾപ്പെടെയുള്ള മേഖലയിലേക്ക് 3000-ഓളം വിനോദസഞ്ചാരികൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഈ മേഖലയിലെ ഒരു പാലം തകർന്നു പോയിട്ടുണ്ട്. ആ പാലം തകർന്നത് താൽക്കാലിക പാലം ഉണ്ടാക്കി ആളുകളെ ഇപ്പുറത്തെ ഭാഗത്ത് എത്തിക്കാനുള്ള, ഈ ഗാങ്ടോക്ക് മേഖലയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര മന്ത്രി അവിടേക്ക് എത്തിയിട്ടുണ്ട്, മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്, സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട്. എന്തായാലും അതിരൂക്ഷമായ പ്രളയക്കെടുതിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് സിക്കിം. മരണസംഖ്യ ഇനി ഉയരാനുള്ള സാധ്യത കുറവാണ് എന്ന വിലയിരുത്തലാണ് ആശ്വാസമുള്ള ഏക കാര്യം. ശരിയാണ്. മരിച്ചവരുടെ എണ്ണം 73ആയി ഉയർന്നിരിക്കുകയാണ്. 8 സൈനികരുടെ മൃതദേഹം കൂടി ഇന്നിപ്പോൾ കണ്ടെടുത്തിരിക്കുന്നു.